പറഞ്ഞിരുന്നു. ഇനി നമ്മൾ ചേരക്കരയിലേക്കാണ് പോകുന്നത്. അവിടെ കെ ബാലകൃഷ്ണനാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. ആനന്ദ് പുതൂര് ഉണ്ട് വിവരങ്ങളുമായിട്ട്. ആനന്ദ്, എങ്ങനെ നോക്കിക്കാണുന്നു ഈ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലെ ബാലകൃഷ്ണൻ? എനിക്ക് തോന്നുന്നു അപ്രതീക്ഷിതമായിട്ടായിരിക്കാം അദ്ദേഹത്തിന് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം തേടിയെത്തിയെന്ന്. ഈ ചേലക്കര നിയോജകമണ്ഡലത്തിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കെ ബാലകൃഷ്ണനാണ് ഇപ്പോൾ നമ്മോട് കൂടി ചേരുന്നത്. എന്തായാലും പാർട്ടി പുതിയൊരു നിയോഗം ഏൽപ്പിച്ചിരിക്കുകയാണ്, എങ്ങനെ നോക്കിക്കാണുന്നു? വലിയ സന്തോഷമുണ്ട്. ഇത് വലിയ ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തത്. അത് 100% വിജയിക്കും, വിജയിപ്പിക്കും. ഈ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ഇതുമായി പ്രാഥമികമായിട്ട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മുൻപരിചയങ്ങൾ ഈ ഒരു ഇലക്ഷനിൽ ഗുണം ചെയ്യുന്നുള്ള പ്രതീക്ഷ ഉണ്ടോ? തീർച്ചയായിട്ടും. നമ്മൾ 2015 മുതൽ ഗ്രാമപഞ്ചായത്ത് അംഗമാണ്. അതിൻ്റെ പ്രവർത്തന പരിചയവും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളിലൊക്കെ ഏറ്റവും എളുപ്പം ചെയ്യാൻ കഴിയും. ഏത് മേഖലകളിൽ ഊന്നിക്കൊണ്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങളായിരിക്കും നടത്തുന്നത് മണ്ഡലത്തിൽ? ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം ഒരു പിന്നോക്ക നിയോജക മണ്ഡലം തന്നെയാണ്. ഇവിടെ അടിസ്ഥാനപരമായിട്ട് പറയുകയാണെങ്കിൽ ഒരു നല്ല ഹോസ്പിറ്റൽ പോലും ഇല്ലാത്തൊരു സ്ഥലമാണ്. അതുപോലെ തന്നെയാണ് ഈ സാധാരണ ഒരു 460 ചിലാനും കോളനികളുണ്ട് ഇവിടെ ഈ പഞ്ചായത്തിൽ. ആ കോളനികളൊക്കെ എന്ന ഒരു തരത്തിലും പുരോഗമനപരമായി എത്താതെ നിൽക്കുകയാണ്. അടിസ്ഥാനപരമായ മേഖലകളെ സംരക്ഷിക്കുക, അതിനെ ഉയർത്തിക്കൊണ്ടുവരിക, അതായിരിക്കും ലക്ഷ്യം. തൃശ്ശൂരിലെ ഒരു നിയോജക മണ്ഡലമാണ്. അപ്പോൾ തൃശ്ശൂര് ബി ജെ പി ഇങ്ങനെ വിജയിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു വിജയം ആവർത്തിക്കുന്നുള്ളൊരു ആത്മവിശ്വാസം തന്നെയാണല്ലോ? തീർച്ചയായിട്ടും 100% ആത്മവിശ്വാസം ഉള്ളിൽ തന്നെ ഉണ്ട്. എന്തായാലും ഈ തൃശ്ശൂരിലെ വിജയം ചേലക്കരയിലും ആവർത്തിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ബി ജെ പി ക്യാമ്പ്.